ഇപ്പോൾ മന്ത്രി ശ്രീമതി ചിഞ്ചുറാണി നമുക്കൊപ്പം ടെലിഫോണിലുണ്ട്. ശ്രീമതി ചിഞ്ചുറാണി, ഈ തമിഴ്നാട്ടിലെ വിവിധ ഇടങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുന്ന ഇറച്ചി, അതുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഞങ്ങൾ അന്വേഷണം നടത്തുകയാണ്. ഇപ്പോൾ കണ്ണൻ നായർ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് തമിഴ്നാട്ടിൽ പലയിടത്തും അനുവദനീയമായതിനും കൂടുതൽ അളവിൽ ഹോർമോൺ കുത്തിവെക്കുന്നു, മരുന്ന് കുത്തിവെക്കുന്നു. അമിത വളർച്ചയ്ക്ക് വേണ്ടി, കോഴികളുടെ അമിത വളർച്ചയ്ക്ക് വേണ്ടി അത്തരം മരുന്ന് പ്രയോഗം നടക്കുന്നു. ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന വിധത്തിലുള്ള കോഴികൾ കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. അത് സർക്കാരിന്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ? നമ്മുടെ കേരളത്തിലെ ഇറച്ചി ഉൽപാദനം വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. അതിന് നമ്മുടെ മീറ്റ് പ്രോഡക്ട്സ് ഓഫ് ഇന്ത്യ ഉണ്ട് നമുക്ക്, അതുപോലെ തന്നെ കെസ്കോ, കേരള പൗൾട്രി ഡെവലപ്മെന്റ് കോർപ്പറേഷനും നമുക്ക് കേരളത്തിലുണ്ട്. ഞങ്ങള് പരമാവധി ഇറച്ചി ഇതും മുഖേന ഇറക്കുവാനുള്ള ഒരു വലിയ പരിശ്രമത്തിലാണ് ഞങ്ങളിപ്പോ പോകുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കുടുംബശ്രീ, കേരള ചിക്കൻ എന്ന പേരിൽ കുടുംബശ്രീക്കും കോഴിയെ കെസ്കോ വളർത്താൻ കൊടുത്ത് 45 ദിവസം കൊണ്ട് അവരും ആ കോഴിയെ ഏറ്റെടുത്തുകൊണ്ട് അവർ പ്രോസസ് ചെയ്ത് കൂടുതൽ ഇറച്ചി കേരളത്തിൽ തന്നെ നമ്മൾ കോഴിയെ വളർത്തിയെടുത്ത് അതിന്റെ ഇറച്ചി കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പം ഈ ഗവൺമെന്റ് പോളിസി. അതനുസരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നേരത്തെ തന്നെ ഈ ലക്ഷ്യം മുന്നിട്ടുകൊണ്ട് കഴിഞ്ഞ സർക്കാരുകളുടെ കാലത്തൊക്കെ മുന്നോട്ട് പോയില്ലേ? ധനമന്ത്രിയായ തോമസ് ഐസക് ഉൾപ്പെടെ കേരളത്തിൽ ഈ അമിതമായി ഇറച്ചി വിലയിൽ കൊള്ള നടക്കുന്നു എന്ന സാഹചര്യത്തിൽ കുടുംബശ്രീ വഴിയും മറ്റും നല്ല ഇറച്ചി മലയാളികൾക്ക് കഴിക്കാനുള്ള ശ്രമവുമായി മുന്നോട്ട് പോയി. പക്ഷെ അത് എത്രത്തോളം വിജയിച്ചു എന്നൊരു ചോദ്യമുണ്ട്. എങ്കിലും അത് അതിന്റെ പരമാവധി വിജയത്തിലേക്ക് എത്തട്ടെ. അതേസമയം തന്നെ നമ്മൾ സ്വയം പര്യാപ്തതയിലേക്ക് എത്തുന്നതിനൊപ്പം തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ വിഷം ഇങ്ങനെ നമ്മൾ കഴിക്കണോ? അത് തടയാൻ എന്താണ് വഴി? അത് തടയാൻ വേണ്ടുന്ന വഴികള് ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ എന്തും ഇറക്കുമതി ചെയ്യാനുള്ള അനുമതി കൊടുത്തിരിക്കുന്നത് കോഴിയിറച്ചി മാത്രമല്ലല്ലോ, പാലായാലും മുട്ടയായാലും എല്ലാം കേരളത്തിലേക്ക് കൊണ്ടുവരുന്നില്ലേ? കാർഷിക മേഖലയിൽ പച്ചക്കറികളായാലും എല്ലാം വരുന്നില്ലേ? അതിന് മൊത്തത്തിൽ നമുക്ക് തടസ്സമിടാൻ പറ്റത്തില്ല. പക്ഷേ നല്ല ഇനം ഇറച്ചി കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുവാനുള്ള സംവിധാനം നമ്മുടെ ഗവൺമെന്റ് നമ്മളുൾപ്പെടെ ആലോചിക്കണമെന്നാണ് എന്റെ ഒരു വിനീതമായ അഭ്യർത്ഥന. നമ്മൾ ഇന്നലെ തന്നെ കണ്ടില്ലയോ ഒരു ലോഡ് പാല് വന്നപ്പോ ഉണ്ടായ പ്രശ്നം. അതുകൊണ്ട് ഈ ഇറച്ചി നമുക്കറിയാം ഹോർമോൺ എങ്ങനെ കുത്തിവെക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല, അത് ഡോക്ടർമാർ പറയേണ്ടുന്നതാ. പക്ഷെ നമ്മുടെ ഇവിടെ സാധാരണ അത്തരത്തിലുള്ള കോഴികൾക്ക് കോഴി വസന്ത 7 ദിവസമൊക്കെ നമ്മൾ കുത്തിവെക്കുമ്പോഴും നമുക്ക് ഹോർമോൺ കുത്തിവെക്കാൻ നമുക്ക് അറിഞ്ഞൂടെ? ഇതെങ്ങനെയാണ് ഇത് അവര് ചെയ്യുന്നതെന്നുള്ള പ്രോസസ്സിംഗ് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഒരു കോഴിയുടെ പക്ഷേ മിനിസ്റ്റർ, ഞങ്ങളുടെ ആ വാർത്തയിൽ ഞങ്ങളുടെ റിപ്പോർട്ടർ അന്വേഷിച്ചു പോയപ്പോൾ, കണ്ണനായർ അന്വേഷിച്ചു പോയപ്പോൾ, അവിടെ സാധാരണ തൊഴിലാളികളാണ് ഈ ഫാമുകളിലും മറ്റും ജോലി ചെയ്യുന്ന. ഒരു തരത്തിലും വിദഗ്ധ പരിശീലനമൊന്നും ഇത്തരം കാര്യങ്ങൾ ലഭിക്കാത്ത സാധാരണ തൊഴിലാളികളാണ് കോഴിയെ പിടിച്ച് വളർച്ച കുറഞ്ഞ കോഴിയുടെ കഴുത്തിൽ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. വളരെ തട്ടുകട പോലെ പ്രവർത്തിക്കുന്ന ഒരു മരുന്ന് ഷോപ്പിലാണ്, മെഡിക്കൽ ഷോപ്പിൽ നിന്നാണ് ഇത് മരുന്ന് എങ്ങനെ ഉപയോഗിക്കണമെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അവിടെ അത് സർവ്വസാധാരണമാണ്, എല്ലാവരും ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ സാമ്പിൾ പരിശോധനയൊക്കെ കൂടുതൽ ശക്തമാക്കിക്കൂടെ? പ്രത്യേകിച്ച് അതിർത്തികളിൽ വരുന്ന ലോഡുകളിൽ ഒരു കോഴിയെങ്കിലും പരിശോധിച്ച് അനുവദനീയമായ അളവിലും കൂടുതൽ ഹോർമോണോ മരുന്നോ അതിന്റെ ശരീരത്തിലുണ്ടോ എന്ന് ശാസ്ത്രീയമായി കണ്ടെത്താൻ നമുക്ക് കഴിയില്ലേ? കണ്ടെത്താൻ കഴിയും. നമുക്ക് കേരളത്തിൽ അങ്ങനെയുള്ള ഒരു സ്ഥാപനം എറണാകുളത്ത് മരടിലാണ് സ്ഥിതി ചെയ്യുന്നത്, മൃഗസംരക്ഷണ വകുപ്പിന്റെ തന്നെയാണ്. പക്ഷെ അത് അതിർത്തിയിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കോഴിയെ ചെക്ക് ചെയ്യുവാനും അതിന്റെ മാംസം അതല്ലെങ്കിൽ ആ കോഴിയെ കൊണ്ടുവന്ന് ടെസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം നമുക്ക് ഇവിടെ മരടിൽ ഞങ്ങൾ ഉറപ്പാക്കാം. പക്ഷെ അതിനുള്ള സൗകര്യം എല്ലാ മേഖലയിലും നമ്മൾ ചെയ്യേണ്ടി വരും. കാരണം ഇപ്പൊ തന്നെ പലതിലും നമ്മൾ അതിർത്തിയിൽ, നമ്മളിപ്പോ ആര്യങ്കാവായാലും മീനാക്ഷിപുരമാണെന്നുണ്ടെങ്കിലും മറ്റുള്ള അതിർത്തി ചെക്ക് പോസ്റ്റുകളിലെല്ലാം നമ്മൾ വേണ്ടുന്ന ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്യണമെങ്കിൽ ചിലപ്പോ സമയമെടുക്കും. കാരണം അവിടെ നിന്ന് ഇതിനെ കൊണ്ടുവന്ന് എറണാകുളത്ത് മരടിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റൂ. ഇപ്പൊ കെപ്പോടെ കോഴിയിറച്ചി ഞങ്ങൾ മാസത്തിൽ 2 പ്രാവശ്യം പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ കേരളത്തിൽ ഉത്പാദിപ്പിച്ചിട്ട് പോലും മിനിമം ഒരു കോഴിക്ക് 2 കിലോ ആവുള്ളൂ. പക്ഷെ പുറത്തുനിന്ന് വരുന്ന കോഴിക്ക് 2.5 കിലോയും 3 കിലോയും ഉള്ള കോഴികളുണ്ട്. അത് എത്ര വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യത്തിലാണ് അത്തരത്തിലുള്ള കോഴികൾ വളരുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഇത്തരത്തിൽ ഹോർമോൺ ഉൾപ്പെടെ കലർന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കുഞ്ഞുങ്ങളെ ബാധിക്കും, അമിത വളർച്ച കുഞ്ഞുങ്ങൾക്കുണ്ടാകും, അതുപോലെ ക്യാൻസർ പോലെയുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾ ഉൾപ്പെടെ നമ്മുടെ തലമുറയെ പിടികൂടും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ കൊണ്ടുവരണം. ഇത് കൊണ്ടുവരുന്നത് ആരാണ് എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. അങ്ങനെ കൊണ്ടുവരുന്നവർ
അതിന് വിദഗ്ധമായ നിലയിൽ അതിന്റെ പരിശോധന നടത്തിയിട്ടേ കേരളത്തിലേക്ക് കൊണ്ടുവരുമോ? ആ പരിശോധന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ളവർ അവർ കൊണ്ടുവരണം എന്നുള്ള ഒരു കർശനമായ നിർദ്ദേശം യഥാർത്ഥത്തിൽ കൊണ്ടുവരുന്നവർ അവർ ചെയ്താൽ നമുക്കും കൂടെ കുറച്ച് പ്രയോജനപരമായിട്ട് നമുക്ക് കേരളത്തിലേക്ക് അത്തരത്തിൽ ഇറക്കി കയറ്റി. പക്ഷേ അങ്ങനെ ഉപദേശം കൊണ്ടൊക്കെ ഇവർ നന്നാകും, ഉപദേശം കൊണ്ടൊക്കെ അവർ നന്നാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ലല്ലോ. തമിഴ്നാട്ടിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് ഇങ്ങനെ നിരവധി മോശം ഭക്ഷ്യവസ്തുക്കൾ കേരളത്തിലേക്ക് എത്തുന്നതാണ് ഓരോ ദിവസവും ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് ഇറച്ചിക്കോഴി കൊണ്ടുവരുന്ന ഫാമുകളെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇപ്പോൾ ഈ ബില്ലിൻ്റെ കാലമാണ്, ജി എസ് ടി ഉണ്ട്, കൃത്യമായി അവയെ ട്രാക്ക് ചെയ്യാൻ കഴിയും. കേരളത്തിലേക്ക് ഈ ഇറച്ചിക്കോഴികളെ കൊണ്ടുവരണമെങ്കിൽ ആ ഫാമിൽ കേരളത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ പരിശോധന നടത്തിയൊരു സർട്ടിഫിക്കറ്റ്, അങ്ങനെ പ്രായോഗികമായി എന്തെങ്കിലും ആലോചിച്ചുകൂടെ? അതെ അതെ, അതിനുള്ള ഒരു നിർദ്ദേശം ഞങ്ങൾ അങ്ങനെയാണെന്നുണ്ടെങ്കിലും കൊടുക്കുവാനുള്ള സംവിധാനത്തിലേക്ക് ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് അത് ഉൾപ്പെടെ ചെയ്യാം. കാരണം ഇത്തരത്തിൽ ധാരാളം കോഴികൾ കേരളത്തിലേക്ക് വരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒട്ടേറെ ഫാം ഉടമകൾ ഉൾപ്പെടെ ഉള്ളവർ അതിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു, ഇറച്ചി അനധികൃതമായി കൊടുക്കുന്നു. അത് ഈ ഇറച്ചി മാത്രമല്ല, പല മേഖലകൾ എടുത്ത് പരിശോധിച്ചാൽ പശുക്കളെ ആയാലും എന്തിനായാലും അറവ് മാടുകളെ ഉൾപ്പെടെ അവന് വെട്ടി എടുത്ത് മാംസമായിട്ട് കൊടുക്കുമ്പോൾ അതിനൊരു പരിശോധന ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ലൈസൻസ് ഇല്ലാതെ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിൽ അത്തരത്തിൽ ഇറച്ചി വിൽപ്പന നടത്തുന്നുണ്ട്. അതിനൊക്കെ തടയിടുവാൻ ഞങ്ങൾ യഥാർത്ഥത്തിൽ ആരോഗ്യ വകുപ്പും മൃഗസംരക്ഷണ വകുപ്പും ഒക്കെ സംയുക്തമായി ചേർന്ന് നിന്നുകൊണ്ട് പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കണം. ഞങ്ങൾ പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയെ ഉൾപ്പെടെ കൂട്ടുചേർന്നുകൊണ്ട് അടിയന്തരമായി അത്തരത്തിലുള്ളൊരു യോഗം ചേർന്നുകൊണ്ട് എന്തൊക്കെ നമുക്ക് കേരളത്തിൽ ഈ ഗവൺമെന്റ് ചെയ്യാൻ പറ്റും അതൊക്കെ ഞങ്ങൾ വരും ദിവസങ്ങളിൽ ചെയ്യാമെന്നേ എനിക്കിപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളൂ. കാരണം ഈ കോഴികളെ ആരും പരിശോധന നടത്തുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ അതുൾപ്പെടെ പരിശോധന നടത്തേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ് ഞങ്ങളിപ്പോ. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ കന്നുകാലിച്ചും കോഴിച്ചും രാവിലെഗുണ മിശ്രിതവും ഏറ്റവും നല്ല അത്തരത്തിലുള്ള തീറ്റകൾ കേരളത്തിലേക്ക് കൊണ്ടുവരുവാൻ ഒരു പുതിയ നിയമം കേരളത്തിന്റെ നിയമസഭയിൽ കൊണ്ടുവരുന്നത്. അത്തരത്തിലുള്ള നിയമം ചിലപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഇറച്ചികൾക്കും അല്ലെങ്കിൽ കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഇറച്ചികൾക്കും നമ്മൾ കാണണം. ഇപ്പൊ പക്ഷിപ്പനി വ്യാപകമായ നിലയിൽ വരികയാണ്, അന്യ സംസ്ഥാനത്തു നിന്നാണ് ഇത് വരുന്നത്, ദേശാടന പക്ഷികളിൽ നിന്നാണ് ഇത് വരുന്നത്. ഞങ്ങളുടെ ഫാമുകളിൽ ഉൾപ്പെടെ അതിനുള്ള ഇപ്പൊ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഇന്ന് നടന്നു വരികയാണ്. എന്തായാലും ശരി, ഞങ്ങളിത് വളരെ ഗൗരവപരമായി ഗവൺമെന്റ് കണ്ടുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നടപടികൾ എടുക്കാമെന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളൂ. ശരി, നന്ദി ശ്രീമതി ചിഞ്ചു റാണി, ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചു.